നമ്മുടെ കയ്യിൽ ഇന്ന് ഉള്ളത് യമഹ R15 V4 അതുപോലെ MT 15 ഇതിൻ്റെ ഓട്ടോ സെൻസറാണിത്. അപ്പോൾ അതൊരു കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. വണ്ടിയിൽ കംപ്ലൈൻ്റ് എന്താണെന്ന് വെച്ചാൽ MI ലൈറ്റ് മഴയത്ത് ഓണാവുക, അതുപോലെ തന്നെ മഴയത്ത് നല്ല മിസ്സിങ് വരിക, വണ്ടി വലിക്കാണ്ടാവുക. വണ്ടി ഒരു RPM വിട്ട് വണ്ടി കയറില്ല, ഒരു 4000-5000 RPM വണ്ടി സ്റ്റക്കാവും, വണ്ടി മൂവ് ആവില്ല. അങ്ങനത്തെ ഇഷ്യൂസ് ആയിട്ടാണ് വണ്ടി നമ്മൾ ഇത് അഴിച്ച് നോക്കിയത്, ചെക്ക് ചെയ്ത് നോക്കിയത്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് നമ്മൾക്ക് കണ്ടെത്തിയിട്ടുണ്ട്, എന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇതിൽ ഓക്സിജൻ സെൻസർ എങ്ങനെയാണ് ചെക്ക് ചെയ്യണമെന്ന് ആദ്യം പറഞ്ഞുതരാം. ഓക്സിജൻ സെൻസറിൽ 4 വയറാണുള്ളത്. ഇതിൽ 2 ബ്ലാക്ക് വയർ ഉണ്ട്, അതേപോലെ തന്നെ ഒരു വൈറ്റ് ഉണ്ട്, ഒരു ബ്ലൂ വയറുണ്ട്. ഈ 4 വയറാണുള്ളത്. അപ്പോൾ ഈ 4 വയർ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഈ 2 വയർ നമ്മുടെ ഓട്ടോൻ്റെ ഹീറ്റർ സർക്യൂട്ടിനുള്ളതാണ്. അതായത് ഓട്ടോ സെൻസറിൽ ഒരു ഹീറ്റർ എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിലേക്കുള്ള ECM നിന്നുള്ള ഇൻപുട്ട് വോൾട്ടേജ് വന്ന് ഈ ഹീറ്റർ എലമെൻറ്റിലേക്ക് വന്നിട്ട് അത് ഹീറ്റായിട്ട് റിട്ടേൺ പോകും. അപ്പോൾ ഹീറ്റർ സർക്യൂട്ടിനുള്ള ലൈനുണ്ട്. അത് കഴിഞ്ഞാൽ വൈറ്റ് എർത്ത് വയറാണ്, ECM എന്നുള്ള എർത്ത് വയറാണ് വൈറ്റ്. ബ്ലൂ ഓക്സിജൻ സിഗ്നൽ ECM കൊടുക്കുന്നു. അങ്ങനെ 4 വയറാണുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് റെസിസ്റ്റൻസ് വയറാണ് ചെക്ക് ചെയ്യേണ്ടത്. ആദ്യം റെസിസ്റ്റൻസ് നോക്കാം. അപ്പോൾ റെസിസ്റ്റൻസ് നോക്കാൻ നല്ലൊരു മൾട്ടിമീറ്റർ വേണം. ഇത് നമ്മുടെ തെമിസ്റ്റോൻ്റെ നല്ലൊരു മൾട്ടിമീറ്ററാണ്, യൂസ് ചെയ്തതിൽ ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ള ഒരു മൾട്ടിമീറ്ററാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് റെസിസ്റ്റൻസ് നോക്കുന്നത് ഓംസിലാണ്, ബേസിക്കായിട്ട് ഓംസിലാണ് നോക്കേണ്ടത്. അപ്പോൾ അത് 200 ഓംസിലിടുക. അതായത് 0 മുതൽ 200 വരെയുള്ള വാല്യൂസ് നമുക്ക് 200 ഓംസിലാണ് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഇട്ടു, 200 ഓംസിലിട്ടു. അതിനുശേഷം മൾട്ടിമീറ്ററിൻ്റെ 2 പ്രോബും തമ്മിൽ കൂട്ടിമുട്ടിക്കുമ്പോൾ 0.1 എന്നുള്ള ഒരു വാല്യൂ കിട്ടിയിട്ടുണ്ട്. അത് മൾട്ടിമീറ്ററിൻ്റെ എറർ വാല്യൂ ആണ്. അത് ഓരോ മൾട്ടിമീറ്ററിനനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ അത് നോക്കി വയ്ക്കണം. അതിനുശേഷം ഈ 2 ബ്ലാക്ക് വയറിലേക്ക് നമുക്ക് കറക്റ്റായിട്ട് കണക്ട് ചെയ്യണം. കണക്ട് ചെയ്തു. അപ്പോൾ 6.9 ഓംസ് ആണ് നമുക്ക് വാല്യൂ മൾട്ടിമീറ്ററിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ നോക്കി വെച്ചിട്ടുണ്ട് 0.1 ഓം നമ്മൾ ഇതിൽ നിന്ന് കുറയ്ക്കണം, എന്നാലാണ് ആക്ച്വൽ റീഡിങ് കിട്ടുള്ളൂ. അതായത് 6.8 ആണ് നമുക്ക് റെസിസ്റ്റൻസ് കാണുന്നത്. അപ്പോൾ റെസിസ്റ്റൻസ് ഉണ്ട്, എന്നിട്ടും ഈ ഓക്സിജൻ സെൻസർ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെ കാരണം പറഞ്ഞു തരാം. ഇതിലൊരു ഓട്ടോ സെൻസറിൽ ഒരു സെറാമിക് എലമെൻ്റ് ഉണ്ട്. ഇതിൻ്റെ ഇന്ത്യൻ പാർട്ടായിട്ട് ഒരു സെറാമിക് എലമെൻ്റ് ഉണ്ട്. ഈ ഒരു എലമെൻറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് വിട്ടുപോന്നിരിക്കുകയാണ് ഈ സെൻസറിൽ നിന്ന്. അതായത് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ